വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ വീടുകളിലേക്ക് മടങ്ങി തുടങ്ങി. ഉരുൾപൊട്ടലിൽ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടവരും ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരുമാണ് ക്യാമ്പിൽ തുടരുന്നത്. ദുരന്തത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് കുട്ടികളെ മടക്കിക്കൊണ്ടുവരാൻ വിവിധ പദ്ധതികളാണ് ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുള്ളത്. മഴ മാറി, മാനം തെളിഞ്ഞു. സങ്കടം തളം കെട്ടിക്കിടന്ന ദുരിതാശ്വാസ ക്യാമ്പിലെ കുഞ്ഞുമുഖങ്ങളിൽ പുഞ്ചിരി വിരിഞ്ഞു. ക്യാമ്പിൽ കഴിയുന്ന പലരും സ്വന്തം വീടുകളിലേക്കും ബന്ധുവീടുകളിലേക്കും വാടക വീടുകളിലേക്കും മാറി തുടങ്ങി. വീടും ബന്ധുക്കളും പൂർണ്ണമായും നഷ്ടപ്പെട്ടവരാണ് ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്നത്. ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികൾ സർക്കാരും പഞ്ചായത്തും ആരംഭിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികളുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കാൻ വിവിധ ക്യാമ്പുകളിലായി നിരവധി പദ്ധതികളാണ് നടപ്പാക്കുന്നത്. മഴ മാറി നിന്നതോടെ ജില്ലയിലെ സ്കൂളുകൾ ഇന്നലെ മുതൽ പുനരാരംഭിച്ചു. മേപ്പാടി പഞ്ചായത്തിൽ നിലവിൽ 2 സ്കൂളുകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. മറ്റ് സ്കൂളുകളിൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുകയാണ്. അതിനാൽ ക്യാമ്പുകളിൽ നിന്ന് ഉടനെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ച് സ്കൂളുകൾ തുറക്കാനുള്ള ശ്രമമാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നത്. ചൂരൽമല സ്കൂളിന്റെ പ്രവർത്തനം പൂർണ്ണമായും മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിനായി അധ്യാപകരുടെ നേതൃത്വത്തിൽ ഡാറ്റകൾ ശേഖരിച്ചു തുടങ്ങി. 24 വയനാട്.